ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കളയിലെ കുറച്ച് ടിപ്സുകളും അതുപോലെ തന്നെ ഞാൻ എൻ്റെ മുടാൽ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്ക് പിടിച്ച പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മൾ രാവിലത്തെ ചായയും കടിയും അതുപോലെ തന്നെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേഗം നമുക്ക് എവിടേക്കെങ്കിലും പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെ പെട്ടെന്ന് നമ്മുടെ വീട്ടുജോലികൾ തീർക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരമാവും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ തലേന്ന് രാത്രി നമ്മൾ എവിടേക്കെങ്കിലും പിറ്റേന്ന് രാവിലെ പോകാനുണ്ടെന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ, അല്ലെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പോകാനില്ലെങ്കിലും ഞാൻ അടുക്കള ക്ലീൻ ആക്കുന്നതിൻ്റെ മുന്നേ ഞാൻ നമ്മുടെ അടുപ്പിലെ വെണ്ണീറൊക്കെ ഇല്ലേ അതൊക്കെ ഒന്ന് പെട്ടെന്ന് കോരി വെക്കും. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വെണ്ണീർ കോരി വെക്കാറില്ല കേട്ടോ. ഒരു 2-3-4 ദിവസമൊക്കെ കൂടുമ്പോഴാണ് വെണ്ണീർ കോരി വെക്കൽ. അപ്പോൾ ദിവസമൊക്കെ വെണ്ണീർ കോരി വെക്കുന്നവർക്ക് ഈ ഒരു തലേന്ന് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോൾ ഈ ഒരു പണി എളുപ്പമാവും കേട്ടോ. ഞാൻ വെണ്ണീർ കോരി വെക്കുകയാണെങ്കിൽ കോരി വെക്കുന്ന ദിവസം തലേന്ന് രാത്രി തന്നെയാണ് കേട്ടോ കോരി വെക്കാറ്. നമ്മൾ അടുക്കള ക്ലീൻ ആക്കുന്ന ടൈമിൽ തന്നെയാണ് കോരി വെക്കാറ്. അപ്പോൾ ഞാൻ അതൊന്ന് കോരി വെക്കാം കേട്ടോ രാത്രി തന്നെ. ഞങ്ങളുടെ രാത്രിക്കാലത്തെ ചോറിനലൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ലാസ്റ്റത്തെ പണിയാണ് കേട്ടോ എനിക്കിത്. അപ്പോൾ ഇത് ചെയ്ത് വെച്ചാൽ എനിക്ക് നേരം വെളുത്താൽ നല്ലൊരു സമാധാനം തന്നെയാണ് കേട്ടോ. ഈ ഒരു പണി ചെയ്യണ്ടല്ലോ, പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ചോറിനുള്ള വെള്ളം കത്തിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ, അല്ലെങ്കിൽ ചായക്കടി ഉണ്ടാക്കുകയാണെങ്കിൽ ചായക്കടി ഉണ്ടാക്കിയെടുക്കാം. അങ്ങനത്തെ ഒക്കെ ഒരു എളുപ്പപ്പണി ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ എനിക്ക് നാളെ നേരം വെളുത്താൽ എൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളൊക്കെ പൂട്ടിയതാണ്. നോമ്പിൻ്റെ 2 ദിവസം മുന്നേ അവിടെ പോയി നിൽക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലുള്ള പണികൾ തുടക്കലും മടിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അപ്പോൾ അതിനുള്ള പ്ലാനിങ്ങൊക്കെ നമ്മൾ രാത്രി തന്നെ മനസ്സിൽ കാണണം കേട്ടോ, രാവിലെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോഴാണ് നമ്മളെ പണികൾ നേരത്തെ കഴിയുള്ളൂ. അപ്പോൾ ഞാനിതാ വെണ്ണീറൊക്കെ കോരിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. ഫസ്റ്റ് ഒരു തുട കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ വെണ്ണീറായ ഭാഗത്ത് മാത്രം ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുക്കട്ടെ. പിന്നെ ഞാൻ ചെയ്യണ പണി എന്ന് പറഞ്ഞാൽ രാത്രി തന്നെ ചെയ്യണ പണി തന്നെയാണ് കേട്ടോ. ഇതും നമ്മുടെ ചോറിനുള്ള വെള്ളം അതുപോലെ തന്നെ വെള്ളം തിളപ്പിക്കാനുള്ള വെള്ളം കൂടി അടുപ്പത്ത് തന്നെ വെച്ച് വെക്കും കേട്ടോ. അപ്പോൾ അതും നമുക്കൊരു എളുപ്പപ്പണി തന്നെയാണ്. പിന്നെ നേരം വെളുത്താൽ ഈ വെള്ളം നമ്മുടെ കലത്തേക്ക് ആക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ചോറിനുള്ള വെള്ളം അതുപോലെ തന്നെ തിളപ്പിക്കാനുള്ള വെള്ളം നമ്മുടെ അടുപ്പത്ത് സെറ്റായിട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു സമാധാനമാണ് കേട്ടോ. നേരം വെളുത്താൽ ഈ ഒരു പണിക്ക് വേറെ നിൽക്കണ്ടല്ലോ. ഇതിപ്പോൾ നാളെ ഞാൻ എന്തായാലും ചോറ് വെക്കണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ഒരു ടിപ്സും കൂടിയും കാണിച്ചു തന്നതാണ്. അപ്പോൾ ഈ ഒരു പണി ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ അടുക്കള പണി നേരത്തെ കഴിയാനുള്ള ഒരു ടിപ്സിലൂടെ ഞാൻ പറഞ്ഞു തന്നതാണ്. നാളെ എന്തായാലും ഞാൻ ചോറൊന്നും വെക്കണില്ല. രാവിലത്തെ ചായക്കടി മാത്രം ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള പണികളും കഴിച്ചിട്ട് പോകാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ രാത്രി തന്നെ ചെയ്യണ വേറൊരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ചായക്കടിക്കുള്ള കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഇപ്പോൾ കറിക്ക് ഉരുളങ്കിഴങ്ങും അതുപോലെ തന്നെ ഉള്ളിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് വൃത്തിയാക്കി എടുക്കും. അതുപോലെ തന്നെ തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ വെക്കുക. പിന്നെ നമുക്കിത് കട്ടാക്കി എടുക്കണമെങ്കിൽ ഉരുളക്കിഴങ്ങ് കട്ടാക്കിയിട്ടും വെക്കും കേട്ടോ. കുറേ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ 2-3-4 ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് കട്ടാക്കിയിട്ട് തന്നെയാണ് കേട്ടോ വെക്കാറ്. ഒന്നൊക്കെ ഉള്ളെങ്കിൽ ഞാനത് രാവിലെ തന്നെയാണ് നുറുക്കിയെടുക്കാറുള്ളൂ. പിന്നെ ചിക്കനൊക്കെയാണ് കറി വെക്കുന്നതെങ്കിൽ ഞാനത് കഷ്ണങ്ങളാക്കിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് സെറ്റാക്കി വെക്കാറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ രാത്രി ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ പെട്ടെന്ന് അതെടുത്തിട്ട് കറി വെക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനെയും ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. നന്നായിട്ട് കഴുകിയിട്ടാണ് വെക്കാറുള്ളൂ. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുക്കള ഫുള്ളായിട്ടാണ് ക്ലീൻ ആക്കും കേട്ടോ. കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ നിലം ഒക്കെ നല്ല വൃത്തിയിൽ ആക്കിയിടും. അപ്പോൾ നമുക്ക് ഇങ്ങനെ കണ്ട് വൃത്തിയാക്കിയിട്ടിട്ട് നമ്മുടെ അടുക്കള കാണുമ്പോൾ തന്നെ നല്ലൊരു സമാധാനമായിരിക്കും കേട്ടോ. അത് നേരം വെളുത്താൽ പിന്നെ പറയും വേണ്ട കേട്ടോ. നേരം വെളുത്താൽ നമുക്ക് ഈ ഒരു രീതിയിൽ അടുക്കള കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിന് നല്ലൊരു
എന്താ പറയുക, നല്ലൊരു കുളിർമ തന്നെ ഇട്ടാ കിട്ടുക. അടുക്കളയിൽ നമുക്ക് ജോലി ചെയ്യാൻ തന്നെ ഒരു ഉത്സാഹം തോന്നും. ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ ഏട്ടാ ചെയ്യാറ്. എനിക്കിങ്ങനെ ചെയ്യാതെ കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല ഏട്ടാ. ഞാനിപ്പോൾ അത് എന്തെന്നെ ആയാലും വേണ്ടിയില്ല, നമ്മുടെ വീട് നമ്മൾ കിടക്കുന്നതിന് മുന്നേ നല്ലോണം വൃത്തിയാക്കിയിട്ട് തന്നെ ഏട്ടാ കിടക്കാറുള്ളൂ. അതിപ്പോൾ നേരം വെളുത്താൽ നമ്മൾ ഉണ്ടാവുമോയെന്നൊന്നും അറിയില്ല. പക്ഷേ നമ്മുടെ വീട് നല്ല നീറ്റായിട്ട് കിടക്കുമല്ലോ. മറ്റുള്ളവർ വരുമ്പോൾ അതൊരു കുറ്റായിട്ട് പറയരുത് എന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ വീട് നീറ്റാക്കി ഇടും കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ പിന്നെ അതിൻ്റെ കാര്യം പറയാതിരിക്കുക കേട്ടോ ഭേദം. നമ്മളിപ്പോൾ വീട് നീറ്റാക്കിയിട്ടുണ്ടെങ്കിൽ 5 മിനിറ്റ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ആക്കൂട്ടാം. അപ്പോൾ റിമോളും സ്വത്തൊക്കെ ചെറിയ കുട്ടികളായിരുന്ന ടൈമിൽ എത്ര ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ആവൂട്ടാ, പഴയ പടി തന്നെ ആവും. പിന്നെ ഇപ്പോൾ അവർക്ക് എല്ലാതും മനസ്സിലാവൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അത് വൃത്തികേടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ആക്കിയിടാനും അവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഇതാ നേരൊക്കെ വെളുത്തിട്ടുണ്ട്. സ്കൂളും മദ്രസൊന്നും ഇല്ലാത്ത കാരണം ഞാൻ നിസ്കരിച്ചിട്ട് അവിടെ തന്നെ കിടന്നു കേട്ടോ. പിന്നെ ഒരു 7 മണി 7:30 ആയപ്പോഴാണ് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നൂൽ പൊറാട്ട ഇല്ലേ, യൂട്യൂബിലൊക്കെ തിളങ്ങി നിൽക്കുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ മാവ് കലക്കിയിട്ടുള്ള നൂൽ പൊറാട്ടയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ പൊറാട്ട ഉണ്ടാക്കുന്നത് പോലെ കുഴക്കണ്ട, പരത്തണ്ട, അതുപോലെ തന്നെ വീശി അടിക്കണ്ട, അങ്ങനത്തെ ഒക്കെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു പൊറാട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബിലൊക്കെ ഇത് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഞാൻ ഒരു ബൗള് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു 1/2 ഗ്ലാസോളം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, നമ്മുടെ മിക്സിയുടെ അടിയിൽ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം കൂടി പോകരുത്. നമുക്കിതൊരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്ത് വരാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. പിന്നെ ഞാൻ വെള്ളം ചേർത്തതിൽ കുറച്ചുകൂടി പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമുണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മളിത് ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ തന്നെ കേട്ടോ എടുക്കേണ്ടത്. അതാണ് ഇതിൻ്റെ ഒരു പരുവട്ട. അപ്പോൾ ഞാൻ കുറച്ച് കൂടി പോയാലും എൻ്റെ ഇത് കുഴപ്പമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ട് നൂലായിട്ട് കിട്ടും നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ടുണ്ടെങ്കിലും. എൻ്റെ ഇത് ചെറുതായിട്ടൊന്ന് വെള്ളം കൂടിയ കാരണം പരന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ ഒരു മാവ് നമുക്ക് ഒരു കവറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ പാനൊക്കെ വെച്ചിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇത് സെറ്റായി വരുമ്പോൾ പിന്നെ പാനൊക്കെ ചൂടാക്കാൻ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കവറിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അറ്റത്ത് ഒരു ചെറിയൊരു ഓട്ടാക്കി കൊടുക്കുക. ഇനി ഈ പാനിൽ നമ്മൾ നന്നായിട്ട് ചൂടായി വരുന്ന ടൈമിൽ ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കവറിലാക്കി വെച്ചിട്ടുള്ള മാവില്ലേ, അത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഫസ്റ്റൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ഒരു ഇടങ്ങറായിട്ട് തോന്നും കേട്ടോ. പിന്നെ അത് നമുക്ക് ശരിയായി വരും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് വെള്ളം കൂടിയതുകൊണ്ട് തന്നെ പിടിച്ചോടുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു തിക്നെസ് വേണം നമ്മളിത് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുന്ന ടൈമിൽ ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതൊന്ന് ഡ്രൈ ആയി വരുന്ന ടൈമിൽ വീണ്ടും നമ്മൾ ഓയിലൊക്കെ ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഓയിലൊക്കെ ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് ഒരു ഭാഗം ആയി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊറോട്ടയൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പൊറോട്ടനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. അത് നമ്മുടെ പൊറോട്ടയുടെ ലാസ്റ്റ് പറയാം. അപ്പോൾ നമ്മുടെ നൂൽ പൊറോട്ടയൊക്കെ ഇവിടെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ നൂലായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം നന്നായിട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. എൻ്റെ ഇതിൽ കുറച്ച് വെള്ളം ഓവറായി പോയി എന്ന് പറഞ്ഞില്ലേ, ഓവറായി പോയിട്ടില്ല, എന്നാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ടൈമിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ടേസ്റ്റും അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിയട്ടെ, എന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ടുള്ള നൂൽ പൊറാട്ട ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്കിത് പൊറാട്ട തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ പൊറാട്ടയുടെ രൂപം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിതിപ്പോൾ ഒരു 65% പൊറാട്ടയാണെന്ന് പറയാൻ പറ്റുള്ളൂ. പൊറാട്ടയുടെ അടുത്തേക്ക് എത്താൻ മാത്രം ഇല്ല. സംഭവം ഞാൻ ഉണ്ടാക്കിയതിൽ നിന്നും എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ് കേട്ടോ. നമ്മളിത് ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ കറിയില്ലാതെ വെറുതെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. സംഭവം കിടിലനാണ്. പക്ഷേ പൊറാട്ടയുടെ അടുത്തേക്ക് എത്തൂല. നമ്മളിപ്പോൾ യൂട്യൂബിൽ കുറേ പേര് ട്രെൻഡിങ് ആയിട്ട് കിടക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പൊറാട്ട കഴിക്കണ പോലെ എനിക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ. എൻ്റെ ഒരു ഇതും അഭിപ്രായം മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നല്ല ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സംഭവം പൊളിയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയാണ്. പിന്നെ നമുക്കിത് ചിക്കൻ കറിയുടെ കൂടെയും അതുപോലെ തന്നെ ബീഫ് കറിയുടെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനുമാണ് കേട്ടോ. കിടിലൻ തന്നെ ആയിരിക്കും. ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളിത് പൊറാട്ടയാണെന്ന് പറഞ്ഞിട്ട് ആരെയും മക്കളെ പോലും ചെറിയ കുട്ടികളെ പോലും പറ്റിക്കാൻ പറ്റൂല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. യൂട്യൂബിലൊക്കെ കാണുന്ന ചില വീഡിയോസുകൾ സക്സസ് ആവും, ചില വീഡിയോസുകൾ സക്സസ് ആവാതിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോസ് ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഉണ്ടാക്കിയതിൽ നിന്ന് മാത്രം എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അടിച്ചൊരി തുടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ എല്ലാ ഭാഗവും ഒന്ന് അടിച്ചു വരിയിടണം. അടിച്ചു വരിയിട്ടിട്ടൊന്നും കാര്യമില്ല. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേന് വീണ്ടും അതുപോലെ തന്നെ ആവട്ടാം. എന്നാലും നമ്മുടെ ഒരു മനസ്സിൽ തൃപ്തിക്ക് വേണ്ടിയിട്ട് അടിച്ചു വാരിയിടുകയാണ്. പിന്നെ ഇന്ന് പോകുമല്ലേ, അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു വാരിയിടാമെന്ന് വിചാരിച്ചിട്ട് അടിച്ചു വാരിയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലേക്ക് പോകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പണികളൊന്നും കഴിയണത് അറിയില്ല കേട്ടോ. എത്ര പെട്ടെന്ന് ആ പണികൾ കഴിയാമെന്നറിയില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ പണികൾ കഴിയൂല. നമുക്ക് പണികളോടൊരു മടുപ്പും തോന്നും കേട്ടോ കഴിയാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലേക്കോ അല്ലെങ്കിൽ പുറത്തേക്കോ എവിടേക്കെങ്കിലും പോകുകയെന്നുണ്ടെങ്കിൽ നമ്മളെ പണികൾ കഴിയുന്ന സമയം അറിയില്ല കേട്ടോ. അത്ര പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിയും. അപ്പോൾ ഇതാ എൻ്റെ തോടയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അധികം പണികളൊന്നുമില്ല കേട്ടോ. കുട്ടികളൊക്കെ കുളിപ്പിക്കാൻ മാറ്റി ഒരുങ്ങുക പോവുക അത്രയൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ പിന്നെ ഒരുക്കമൊക്കെ കഴിഞ്ഞപ്പോൾ 10:30 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഓട്ടോയിലാണെന്ന് പോകുന്നത്. സാൽക്കാർക്ക് ഇന്ന് വർക്ക് ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ ഞങ്ങൾ പോകുന്ന ടൈം രാവിലെ ആയതുകൊണ്ടും സാൽക്കാർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് പോവുകയാണ്. പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോകുക തന്നെ ഉള്ളൂ കേട്ടോ. ആകെ 2 ദിവസത്തിനാണ് പോകുന്നത്. അതിലൊരു സങ്കടമുണ്ട്. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ നോമ്പാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ തിരിച്ചു വരണം. പിന്നെ മക്കളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പോകുന്നത്. മക്കൾക്ക് പോവാതിരിക്കുമ്പോൾ ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അവർക്ക് അവിടെ പോയിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ളത് കളി തന്നെയല്ലേ. അപ്പോൾ അവരെ സങ്കടപ്പെടുത്തേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ 2 ദിവസത്തിനെങ്കിലും 2 ദിവസത്തിന് പോകുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ വീടൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ.